ഹലോ ഗൈസ്, നമ്മളൊരാൾ ചാലഞ്ച് ഞങ്ങൾ ഇട്ടപ്പം എല്ലാവരും ഒരാളെന്നാണ്ട് ചോദിച്ചു സ്നീസിങ് ചാലഞ്ച് ഇടാമോ. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മൂക്കുപൊടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇനി ടെസ്റ്റിംഗ് ആണ് നമ്മുടെ പരിപാടി. ഗൈസ്, ഇതാണ് നമ്മുടെ റിവാർഡ്. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെങ്കിൽ ഊഹിക്കുന്നിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഗൈസ്, നമ്മുടെ കയ്യിലിട്ടിട്ടുണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഒക്കെ ഇതായാലും നമുക്കത് ആദ്യം ടേസ്റ്റ് നോക്കാം. ആദ്യം ആരാ സ്നീസ് ചെയ്യുന്ന അവർക്കാണ് അറിവാടെ ഈ എരിയാൻ തുടങ്ങി. അയ്യോ എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് പനിയൊക്കെ ഉണ്ട്, കഫമൊക്കെ വന്നു. അപ്പോൾ ആദ്യമേ വെനീസയാണ് ജയിച്ചത്. എന്താ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോവുക കഴിച്ച്, എനിക്ക് ചീറ്റിക്കൊണ്ടിരിക്കുക കഴിച്ച്. നമുക്ക് ഇനി നിങ്ങൾക്ക് ഏതാണ് അടുത്ത ചാലഞ്ച് ഇട്ട് അത് കമൻറ്റ് ഇടുക ഗൈസ്. ഞങ്ങളത് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും, അതൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ബൈ, ടാറ്റാ. ഗൈസ്, നിങ്ങൾക്കൊരു ആകാംക്ഷയില്ലേ എന്നായിരിക്കും ലാസ്റ്റ് ഞാൻ ബെനിഫിറ്റ് കൊടുത്തതെന്ന്? അത് നിങ്ങൾക്ക് ഒരു സസ്പെൻസ് ആയിരിക്കും. അത് നിങ്ങൾ അടുത്ത വീഡിയോയ്ക്കോ അല്ലെ എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും. കണ്ട കരിഞ്ഞ് മുഖത്തിലെല്ലാം പോയി ഗൈസ്. ഇടപാട് കഴിഞ്ഞു. ഇനി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത എനിക്ക് എന്തെങ്കിലും ചാലഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക ഗൈസ്.